ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു തമിഴ് വിഭവമാണ്. ഇതിന് മോർക്കളി അല്ലെങ്കിൽ അരിപ്പൊടി കൊണ്ടുള്ള ഉപ്മാവ് എന്ന് പറയും. ഇതിന് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്ത്, നൈസായിട്ടുള്ള അരിപ്പൊടി എടുത്ത്, കുറച്ച് അധികം പുളിയില്ലാത്ത മോരും കുറച്ച് വെള്ളവും ഉപ്പും കലക്കി നന്നായി കട്ടിയില്ലാതെ ഇളക്കണം. ഇളക്കിയതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ, അതിൽ കടുക്, പച്ചമുളക്, പിന്നെ ഇഞ്ചി, കടലപ്പരിപ്പ്, കുറച്ച് കായപ്പൊടി എന്നിവ ചേർത്ത് തീ ചെറുതിൽ വെച്ച് സിമ്മിൽ വെച്ച് പരിപ്പുകളൊക്കെ ചുവന്ന നിറാകുന്ന വരയ്ക്ക് ഒന്ന് വഴറ്റിയിട്ട്, പിന്നെ നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ഒട്ടും കട്ടിയില്ലാതെ നന്നായി ഇളക്കി കൊടുക്കണം. കാരണം നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ തന്നെ അരിപ്പൊടിയൊക്കെ താഴെ പോയി സെറ്റിലായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ മിശ്രിതം ഈ പാനിലേക്ക് ഒഴിച്ച്, ഇതിന് ശേഷം ആ മിശ്രിതം ഈ പാനിലേക്ക് ഒഴിച്ച് കട്ടിയില്ലാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അത് ഒരു സ്റ്റേജിൽ അത് ആ മാവ് നന്നായി, അരിപ്പൊടി നന്നായി വെന്ത് വന്ന് അതിനുശേഷം അത് കുറച്ച് ഒട്ടാതെ, പാനിൽ ഒട്ടാതെ ഉള്ള പരുവത്തിൽ വരും. കുറച്ച് വേണമെന്ന് തോന്നിയാൽ കുറച്ച് 1 സ്പൂണോ 1.5 സ്പൂണോ വെളിച്ചെണ്ണ ആഡ് ചെയ്താൽ ഫ്ലേവർ കുറച്ച് നന്നായിരിക്കും. അതിനുശേഷം ഒന്ന് ആറിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വിട്ടതിന് ശേഷം മാത്രം സെർവ് ചെയ്യുക. കാരണം അത് ചൂടോടുകൂടി സെർവ് ചെയ്താൽ ചിലപ്പോൾ അത് സ്റ്റിക്കി ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്താൽ വളരെ ഒരു ഹെൽത്തിയും എന്താ പറയുക, ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപ്മാവാണ്. പ്ലീസ് ട്രൈ.